തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച പെൺകുട്ടിക്ക് കോളേജ് മാറാൻ അനുമതി. വർക്കല എസ് എൻ കോളേജിലേക്ക് മാറണമെന്ന അപേക്ഷ കേരള സർവകലാശാല അംഗീകരിച്ച് ഉത്തരവിറക്കി. മുടങ്ങിയ പരീക്ഷയും പുതിയ കോളേജിൽ എഴുതാം. യൂണിവേഴ്സിറ്റി കോളേജിൽ ബിരുദ വിദ്യാർത്ഥിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് വലിയ വിവാദമായിരുന്നു. എസ് എഫ് ഐ യൂണിയന്റെ നിരന്തര സമ്മർദ്ദമാണ് കാരണമെന്ന് പെൺകുട്ടി ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി. പക്ഷേ പിന്നീട് ആർക്കെതിരെയും പരാതിയില്ലെന്ന് പോലീസിന് മൊഴി നൽകി. ഒടുവിൽ ഇപ്പോൾ വിദ്യാർത്ഥിനി കോളേജ് വിടുന്നു. കോളേജ് മാറ്റത്തിനുള്ള അപേക്ഷ സർവകലാശാല സിൻഡിക്കേറ്റ് അംഗീകരിച്ച് ഉത്തരവിറക്കി. വർക്കല എസ് എൻ കോളേജിലേക്കാണ് മാറ്റം. ഇനിയുള്ള പരീക്ഷകളും പുതിയ കോളേജിൽ എഴുതാൻ അനുവദിക്കണമെന്ന ആവശ്യവും അംഗീകരിച്ചു. പരാതിയിൽ നിന്നും പിൻവാങ്ങാനുള്ള കാരണത്തെക്കുറിച്ച് പെൺകുട്ടിയുടെ ബന്ധു ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞിരുന്നത് ഇങ്ങനെ: അവക്ക് ഇനി ഇവിടെ പഠിക്കാനുള്ള ഒരു പേടി, കുഞ്ഞിന് ഇനി എന്തെങ്കിലും സംഭവിക്കും, ഇത് സംഭവിച്ചു പോയല്ലോ, അവക്ക് ജീവിതത്തെ ഒരു ഭാവിയാണ്, ആ കുട്ടിക്ക് പഠിക്കണം, പഠിച്ചൊരു സയന്റിസ്റ്റ് ആവാൻ ആഗ്രഹിച്ച ഒരു കുഞ്ഞാണത്, അപ്പൊ അത് മേലിൽ അവക്ക് പഠിക്കണം, ഒരു ഇഷ്യൂ ഉണ്ടാക്കി അങ്ങനെ പോകാൻ താല്പര്യമില്ല. പെൺകുട്ടിയുടെ ആത്മഹത്യാ ശ്രമത്തിന് പിന്നാലെ കൂടുതൽ രക്ഷിതാക്കൾ എസ് എഫ് ഐ യൂണിയനെതിരെ പരാതിയുമായി രംഗത്തെത്തി. രക്ഷിതാക്കളിൽ നിന്നും തെളിവെടുപ്പ് നടത്തിയ കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടർ ഉടൻ സർക്കാരിന് റിപ്പോർട്ട് നൽകും. കൂടുതൽ അന്വേഷണത്തിനായി സേവ് യൂണിവേഴ്സിറ്റി കോളേജ് ക്യാമ്പയിൻ കമ്മിറ്റി സ്വതന്ത്ര ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. അതേസമയം ആരോപണങ്ങളെല്ലാം എസ് എഫ് ഐ നിഷേധിച്ചിരുന്നു. യൂണിവേഴ്സിറ്റി കോളേജ് വിവാദത്തിൽ സർക്കാരിന്റെ തുടർ നിലപാടാണ് ഇനി പ്രധാനം. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.